എല്ലാ കൂട്ടുകാർക്കും സ്കൂളിൽ നിന്ന് ഹൃദ്യമായ സ്വാഗതം. ഫ്രണ്ട്സ്, പത്താം ക്ലാസ്സിലെ ഫിസിക്സിലെ ഫോക്കസ് ഏരിയകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോക്കസ് ഏരിയയുടെ ടോപ്പിക്കുകൾ മാത്രം, പരീക്ഷയ്ക്ക് എങ്ങനെ ചോദ്യങ്ങൾ വരുന്നു, ഏതൊക്കെ ചോദ്യങ്ങൾ വരുന്നു, അത് നമ്മൾ എങ്ങനെ ആൻസർ ചെയ്യണം, അതിന്റെ നോട്ട്സ് എല്ലാം തന്നെ നമ്മുടെ ഈ ചാനലിലൂടെ നീക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന രണ്ടാമത്തെ ചാപ്റ്ററാണ് വൈദ്യുതിയുടെ കാന്തിക ഫലം എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഫോക്കസ് ഏരിയയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓരോ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്യുന്ന അതേ സമയം നിങ്ങൾ മൊബൈൽ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. അതിനായി നിങ്ങൾ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ അപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ കൂടി കാണാൻ കഴിയും, അതുകൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. ഓക്കെ, ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോ ഈ ചാപ്റ്റർ, സെക്കൻഡ് ചാപ്റ്ററിൽ പഠിക്കാനുള്ള ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത്, ഒരു ചാലകത്തിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് അതിനു ചുറ്റും കാന്തിക മണ്ഡലം ഉണ്ടാകും. അപ്പൊ ഒരു ചാലകത്തിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് അതിനു ചുറ്റും കാന്തിക മണ്ഡലം ഉണ്ടാകും. പഠിച്ചു നോക്കുക, ഒരു ചാലകത്തിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് ആ ചാലകത്തിന് ചുറ്റും എന്തുണ്ടാകും? കാന്തിക മണ്ഡലം ഉണ്ടാകും. അപ്പൊ ആ കാന്തിക മണ്ഡലത്തിന്റെ ദിശ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് നിയമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഒന്നാമതാണ് വലത് കൈ പെരുവിരൽ നിയമം, രണ്ടാമതാണ് വലത് കൈ സ്ക്രൂ നിയമം എന്ന് പറയുന്നത്. ഓക്കെ, വലത് കൈ പെരുവിരൽ നിയമം, അതുപോലെ വലത് കൈ സ്ക്രൂ നിയമം, ഇത് രണ്ടുമാണ് ഒരു ചാലകത്തിന് ചുറ്റും, പ്രത്യേകം മനസ്സിലാക്കി നോക്കുക, ഒരു ചാലകത്തിന് ചുറ്റും വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് കാന്തിക മണ്ഡലം ഉണ്ടാകുന്നതിന്റെ കാന്തിക മണ്ഡലത്തിന്റെ ദിശ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് നിയമങ്ങളാണ് എന്ത് പറയാം, വലത് കൈ പെരുവിരൽ നിയമം. അല്ല, ഒന്നാമത്തത് വലത് കൈ പെരുവിരൽ നിയമം. നമ്മൾ ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വലത് കൈയിൽ പിടിച്ചു കഴിഞ്ഞാല് ഈ തമ്പ് ഉണ്ടല്ലോ, നമ്മുടെ തമ്പ് തള്ളവിരൽ, അത് നമ്മൾ വൈദ്യുതി കടന്നു പോകുന്ന ദിശയിൽ വെക്കുക. അപ്പൊ ഉദാഹരണം, ഇവിടെ നമുക്കറിയാം ബാറ്ററിയുടെ പോസിറ്റീവ് നൽകിയിട്ടുണ്ട്, പോസിറ്റീവ് വൈദ്യുതി ഇങ്ങനെ വരുന്നു, അപ്പോ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരും, പോകുന്നില്ലേ, ഇങ്ങനെയാണ് പോകുന്ന ദിശയിലാണ്. അപ്പൊ ആ ഇവിടെ ഈ ചാലകം, അപ്പൊ ഞാൻ പേര് കൊടുക്കാം, എ എന്ന് കൊടുക്കാം, ഇതിനെ ബി എന്ന് കൊടുക്കാം. ഇതിന് ചുറ്റുമുണ്ടാകുന്ന കാന്തിക മണ്ഡലം എനിക്ക് കണ്ടുപിടിക്കണമെങ്കിൽ എനിക്ക് വലത് കൈ നിയമം ഉപയോഗിച്ചാൽ മതി അല്ലേ. അപ്പൊ ചെയ്യേണ്ട എത്രയുള്ളൂ, ആ വൈദ്യുതി കടന്നു പോകുന്ന ദിശയിൽ എന്റെ തമ്പ് പിടിക്കുന്നു, തള്ളവിരൽ പിടിക്കുന്നു, ആ സമയത്ത് എന്റെ ബാക്കി നാല് വിരലുകൾ ഉണ്ടല്ലോ, ആ നാല് വിരലുകളുടെ ദിശയിലായിരിക്കും, ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നാല് വിരലുകളുടെ ദിശയിലായിരിക്കും, ബാക്കി വരുന്ന നാല് വിരലുകളുടെ ദിശയിലായിരിക്കും ആരുണ്ടാവുന്നത്, കാന്തിക മണ്ഡലം ഉണ്ടാകുന്നത്. അതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അപ്പോ പഠിക്ക മക്കളെ എന്താ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് വൈദ്യുതി ഒരു ചാലകത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനു ചുറ്റും കാന്തിക മണ്ഡലം ഉണ്ടാകുമെന്ന് പഠിക്കുന്നു. രണ്ടാമത് ആ കാന്തിക മണ്ഡലത്തിന്റെ ദിശ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന നിയമമാണ് വലത് കൈ പെരുവിരൽ നിയമം, റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്നാണ് പറയാം. അതുപോലെ വലത് കൈ സ്ക്രൂ നിയമം. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് വരാം. വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് ചാലകത്തിന് ചുറ്റും എന്തുണ്ടാകും? കാന്തിക മണ്ഡലം ഉണ്ടാകും എന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ ഇതിനടുത്ത് നമ്മൾ കാന്തസൂചി വെക്കുകയാണ് അല്ലെ, ഒരു കാന്തസൂചി വെക്കുകയാണ്. അപ്പൊ ആ കാന്തസൂചി വിഭ്രംശിക്കും, ഒന്ന് ചലിക്കും. ഓക്കെ, ആ കാന്തിക സൂചി ഒന്ന് ചലിക്കും. അപ്പൊ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് കാന്തിക സൂചി ചലിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു ചാലകം, വൈദ്യുതി കടന്നു പോകുന്ന ഒരു ചാലകത്തിന് അടുത്ത് ഒരു കാന്തസൂചി വെച്ചു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് വിഭ്രംശിക്കുന്നത്? ചോദ്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇതാണ്, ഒരു ചാലകത്തിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് അതിനടുത്ത് ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു കാന്തസൂചി വെക്കുകയാണെങ്കിൽ അത് വിഭ്രംശിക്കുന്നു, എന്തുകൊണ്ട്? നമ്മൾ ഇതിന്റെ ആൻസറിലേക്ക് പോവാണ്. ഇതിന്റെ ആൻസർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു പദം പഠിച്ചാൽ മതി, ഏതാ പദം അറിയാം? പരസ്പര പ്രവർത്തനം. ഇനി ഈ പരസ്പര പ്രവർത്തനം എവിടെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് എന്നാണ് പറയാൻ പോകുന്നത്. ഒരു കാര്യം മനസ്സിലായിരുന്നു, എന്താണ്, വൈദ്യുതി കടന്നു പോകുമ്പോൾ ഒരു ചാലകത്തിന് ചുറ്റും കാന്തിക മണ്ഡലം ഉണ്ടാവും അല്ലെ. അപ്പൊ ഇതൊരു വൈദ്യുതി കടന്നു പോകുന്ന ചാലകമാണല്ലോ, അപ്പൊ അതിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് പോയിന്റ് ഇരുന്നു, ചാലകത്തിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതിന് ചുറ്റുമുണ്ടാകുന്ന കാന്തിക മണ്ഡലവും, എങ്ങനെ, ചാലകത്തിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് അതിന് ചുറ്റുമുണ്ടാകുന്ന കാന്തിക മണ്ഡലവും ഈ കാന്തസൂചിക്ക് ചുറ്റുമുള്ള കാന്തിക മണ്ഡലവും, കാന്തസൂചിക്ക് ചുറ്റുമുള്ള കാന്തിക മണ്ഡലവും തമ്മിലുള്ള പരസ്പര പ്രവർത്തന ഫലമായാണ് കാന്തസൂചി വിഭ്രംശിക്കുന്നത്. ഒന്നുകൂടി പറയാം,
വൈദ്യുതി കടന്നു പോകുന്ന ചാലകത്തിന് ചുറ്റുമുള്ള കാന്തിക മണ്ഡലത്തിന്റെയും ചാലകത്തിന് ചുറ്റുമുള്ള കാന്തിക മണ്ഡലത്തിന്റെയും കാന്തസൂചിക്ക് ചുറ്റുമുള്ള കാന്തിക മണ്ഡലത്തിന്റെയും പരസ്പര പ്രവർത്തന ഫലമായാണ് കാന്തസൂചി വിഭ്രംശിക്കുന്നത്. കാന്തസൂചി വിഭ്രംശിക്കാനുള്ള കാരണങ്ങൾ എന്ത് പഠിച്ചാൽ മതി? ഒറ്റ പോയിന്റ് പരസ്പര പ്രവർത്തനം. ഇത് ബാക്കി രണ്ട് കാന്തിക മണ്ഡലവും കൂട്ടിച്ചേർക്കുക. ഒന്നുകൂടി പറഞ്ഞുതരാം, ചാലകത്തിന് ചുറ്റുമുള്ള കാന്തിക മണ്ഡലവും കാന്തസൂചിക്ക് ചുറ്റുമുള്ള കാന്തിക മണ്ഡലവും തമ്മിലുള്ള പ്രവർത്തന ഫലമായി പരസ്പര പ്രവർത്തന ഫലമായാണ് കാന്തസൂചി വിഭ്രംശിക്കുന്നത്. ഇനി കാന്തസൂചിയെ വിഭ്രംശനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? കാന്തസൂചിയുടെ വിഭ്രംശനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? ഒന്ന് നോക്കുക, കറണ്ടിന്റെ ദിശ മാറുമ്പോൾ വിഭ്രംശനത്തിന്റെ ദിശയും മാറും. അപ്പൊ ഒന്നാമത്തെ സ്വാധീന ഘടകം എന്താണ്? കറണ്ടിന്റെ ദിശ. എന്താണ് കറണ്ടിന്റെ ദിശ? കാന്തസൂചിയുടെ വിഭ്രംശനത്തെ സ്വാധീനിക്കുന്ന ഒന്നാമത്തെ ഘടകം എന്താണ്? കറണ്ടിന്റെ ദിശ. രണ്ടാമത്തേതോ, കാന്തസൂചിയുടെ സ്ഥാനം. ഇപ്പൊ കാന്തസൂചി ഇരിക്കുന്നത് ചാലകത്തിന് അടിയിലല്ലേ? ഇനി കാന്തസൂചി നേരെ മുകൾക്ക് വെച്ചാൽ ചാലകം അടിയിലായി മാറില്ലേ? നേരെ മുകളിൽ നിൽക്കാം, സ്ഥാനം മാറിയില്ലേ? അപ്പൊ കാന്തസൂചിയുടെ സ്ഥാനം മാറുമ്പോൾ വിഭ്രംശനത്തിന്റെ എന്ത് ചെയ്യും? മാറും. ഓക്കെ, അപ്പോ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് ഒരു ചാലകത്തിന് അടുത്തൊരു കാന്തസൂചി വെക്കുകയാണെങ്കിൽ അതിന്റെ വിഭ്രംശനത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ, ഒന്ന് കറണ്ടിന്റെ ദിശ, ചാലകത്തിലൂടെയുള്ള കറണ്ടിന്റെ ദിശ, രണ്ടാമത്തത് കാന്തസൂചിയുടെ സ്ഥാനം. എന്താണ് കാന്തസൂചിയുടെ സ്ഥാനം? റെഡി ആണല്ലോ? ഇത് രണ്ട് കാര്യങ്ങളാണ് തുടക്കത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, റെഡി ആയല്ലോ. ഓ, നെക്സ്റ്റ് ടോപ്പിക് ആണ് സോളിനോയിഡ്. സോളിനോയിഡ് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക് ആണ്. സോളിനോയിഡ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം, പരീക്ഷയ്ക്ക് നിർബന്ധമായിട്ടും, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് എന്തായാലും ചോദ്യം വരും എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന ടോപ്പിക്കാണ് സോളിനോയിഡ്. വളരെ ഈസിയാണ് പഠിക്കാൻ. അപ്പോ ഈ ചാപ്റ്ററിന്റെ വളരെ ക്യാപ്സൂൾ ടൈപ്പ് ആയിട്ടുള്ള നോട്ട്സ് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നോട്ട്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അത് ഉപയോഗിച്ച് നിങ്ങൾ പഠിക്കാം. ഓക്കെ, റെഡി, നമ്മൾ ഡിസ്കസ് ചെയ്യാം സോളിനോയിഡിലേക്കാണ് വരുന്നത്. സോളിനോയിഡ് എന്താണ്? സർപ്പിൾ ആകൃതി, സർപ്പിൾ ആകൃതി, ഇതുപോലെ ചുറ്റിയെടുത്ത കമ്പി സുരുളിനെ വിളിക്കുന്ന പേരാണ് എന്താ പറയുക, സോളിനോയിഡ്. സർപ്പിൾ ആകൃതിയിൽ ചുറ്റിയെടുത്ത കവചിതമായ കമ്പി സുരുളാണ് എന്തെന്ന് പറയുന്നത്? സോളിനോയിഡ്. ഒന്നുകൂടി പറയാം, സർപ്പിൾ ആകൃതിയിൽ ചുറ്റിയെടുത്ത കവചിതമായ കമ്പി സുരുളിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? സോളിനോയിഡ് എന്ന് വിളിക്കുന്നത്. അപ്പൊ സോളിനോയിഡിലൂടെ വൈദ്യുതി കടന്നു പോയാൽ സോളിനോയിഡ് കാന്തമായിട്ട് മാറും. സോളിനോയിഡിലെ വൈദ്യുതി കടന്നു പോയാൽ സോളിനോയിഡ് കാന്തമായിട്ട് മാറും. അതിന് നമ്മൾ വൈദ്യുത കാന്തം എന്നാ വിളിക്കാം. അപ്പൊ സോളിനോയിഡിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് കാന്തമായിട്ട് മാറുമല്ലോ. അപ്പൊ സോളിനോയിഡിന്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഒരു സോളിനോയിഡ് വൈദ്യുതി കടന്നു പോകുമ്പോൾ ഒരു കാന്തമായിട്ട് മാറും. അങ്ങനെ കാന്തമായിട്ട് മാറുമെങ്കിൽ അതിന്റെ കാന്തശക്തിയെ, അല്ലെങ്കിൽ സോളിനോയിഡിന്റെ കാന്തിക ശക്തിയെ, അല്ലെങ്കിൽ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് പഠിപ്പിക്കാൻ പോകുന്നത്. മൂന്ന് ഘടകങ്ങൾ പഠിച്ചാൽ മതി. സോളിനോയിഡിന്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങൾ. ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് സോളിനോയിഡിന്റെ കമ്പി ചുറ്റുകളുടെ എണ്ണമാണ്. സോളിനോയിഡിന്റെ കമ്പി ചുറ്റുകളുടെ എണ്ണം, സോളിനോയിഡിന്റെ കമ്പി ചുറ്റുകളുടെ എണ്ണം. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് സോളിനോയിഡിലൂടെ ഒഴുകുന്ന കറണ്ട്. കറണ്ടിന്റെ മറ്റൊരു പേരാണ് വൈദ്യുത പ്രവാഹ തീവ്രത എന്ന് പറയുന്നത്. ഓക്കെ, വൈദ്യുത പ്രവാഹ തീവ്രത. അപ്പൊ സോളിനോയിഡിന്റെ കമ്പി ചുറ്റുകളുടെ എണ്ണം ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തത് സോളിനോയിഡിലൂടെ ഒഴുകുന്ന അല്ലെങ്കിൽ പ്രവഹിക്കുന്ന കറണ്ട്. മൂന്നാമത്തത് സോളിനോയിഡിന്റെ കാന്തശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ അതിലൊരു പച്ചിരുമ്പ് വെക്കാറുണ്ട്. പച്ചിരുമ്പ്, ആ പച്ചിരുമ്പിന്റെ ഛേദതല വിസ്തീർണം, പച്ചിരുമ്പിന്റെ ഛേദതല വിസ്തീർണം. അപ്പൊ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു നിങ്ങളെ. ഒന്നാമതായിട്ട് എന്താണ്, ഒരു സോളിനോയിഡിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് സോളിനോയിഡ് കാന്തമായിട്ട് മാറും. സോളിനോയിഡിന്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങളെ, അതിൽ ഒന്നാണ് സോളിനോയിഡിന്റെ കമ്പിസ്റ്റുകളുടെ എണ്ണം, രണ്ടാമത്താണ് സോളിനോയിഡിൽ ഒഴുകുന്ന കറണ്ട്, മൂന്നാമത്താണ് പച്ചിരുമ്പിന്റെ ഛേദതല വിസ്തീർണം. അപ്പൊ ചോദ്യം ഇങ്ങനെ വരാം, ഒരു സോളിനോയിഡിന്റെ കാന്തശക്തി എങ്ങനെ വർദ്ധിപ്പിക്കാം? സോളിനോയിഡിന്റെ കാന്തശക്തി എങ്ങനെ വർദ്ധിപ്പിക്കാം? അപ്പൊ എന്ത് ചെയ്യണം? ഈ സാധനം വർദ്ധിപ്പിച്ചാൽ മതി. അപ്പൊ ചോദ്യം, നേരത്തെ പറഞ്ഞ സോളിനോയിഡിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് അത് കാന്തമായി മാറുമ്പോൾ അതിന്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് നേരത്തെ പറഞ്ഞത്. അതായത് സോളിനോയിഡിന്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അത് വർദ്ധിപ്പിച്ചാൽ എന്ത് ചെയ്യും? സോളിനോയിഡിന്റെ കാന്തശക്തി വർദ്ധിക്കും. അപ്പൊ ചോദ്യം ഇങ്ങനെ വന്നാൽ, സോളിനോയിഡിന്റെ കാന്തശക്തി എങ്ങനെയെല്ലാം വർദ്ധിപ്പിക്കാം, അല്ലെങ്കിൽ സോളിനോയിഡിന്റെ കാന്തശക്തി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ എന്തെല്ലാം? ഓക്കെ, അതിന് ആൻസർ എന്താണ്? എന്താണ് അതിന് ആൻസർ? ഇതൊക്കെ വർദ്ധിപ്പിക്കുക. അപ്പൊ എന്താണ് സോളിനോയിഡിന്റെ കമ്പിസിറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക? എന്താണ് സോളിനോയിഡിന്റെ കമ്പിസിറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക. രണ്ടാമത് സോളിനോയിഡിലെ ഒഴുകുന്ന കറണ്ടിന്റെ അളവ് വർദ്ധിപ്പിക്കുക. സോളിനോയിഡിലൂടെ ഒഴുകുന്ന
കറണ്ടിന്റെ അളവ് വർദ്ധിപ്പിക്കുക. മൂന്നാമത്തത് സോളിനോയിഡിനുള്ളിൽ ഉപയോഗിച്ചിരിക്കുന്ന പച്ചിരുമ്പ് കോറിന്റെ വിസ്തീർണം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ചേർത്തല വിസ്തീർണം വർദ്ധിപ്പിക്കുക. വിസ്തീർണം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ചേർത്തല വിസ്തീർണം വർദ്ധിപ്പിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. പിന്നെ സോളിനോയിഡിന്റെ ധ്രുവമാണ്. ഒരു കാന്തമായിട്ട് മാറുമ്പോ ഏതൊരു കാന്തത്തിനും രണ്ട് ധ്രുവങ്ങൾ ഉണ്ടാകും അല്ലെ, നോർത്ത് പോൾ ഉണ്ടാകും സൗത്ത് പോൾ ഉണ്ടാകും. അപ്പോ എവിടെയാണ് നോർത്ത് എവിടെയാണ് സൗത്ത് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. മനസ്സിലാക്കണം, നോർത്തും സൗത്തും കണ്ടുപിടിക്കുന്നത് എങ്ങനെ എന്നും കൂടി പഠിക്കണം. അതും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓക്കെ, നമ്മളത് പഠിക്കാൻ പോകണം. അപ്പോ സോളിനോയിഡിന്റെ ധ്രുവം, സോളിനോയിഡിന്റെ ധ്രുവം എങ്ങനെ കണ്ടുപിടിക്കും, അതിനെന്തെങ്കിലും എളുപ്പ വഴികളുണ്ടോ, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോളിനോയിഡ് വൈദ്യുതി കടന്നു പോണ സമയത്ത് ഒരു വൈദ്യുതി കടത്തി വിട്ടാൽ ഇതൊരു കാന്തമായിട്ട് മാറും. അപ്പൊ ഒരു എൻഡ് ഉറപ്പായിട്ടും നോർത്ത് ആയിരിക്കും, ഒരു എൻഡ് എന്തായാലും സൗത്ത് ആയിരിക്കും. ഏത് എൻഡാണ് നോർത്ത് ഏത് എൻഡാണ് സൗത്ത് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന് തിരിച്ചുകൾ പിടിക്കുകയാണെങ്കിൽ സ്പ്രിങ്ങിനെ നമുക്ക് നേരെ പിടിച്ചു കഴിഞ്ഞാൽ ഈ സോളിനോയിഡ് തിരിച്ച് നമുക്ക് നേരെ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫേസ് ഭാഗം ഇങ്ങനെയായിരിക്കും, ഒരു എൻഡ് ഇങ്ങനെയായിരിക്കും വരിക. ശ്രദ്ധിക്കുക, ഇതാ ഇങ്ങനെ. ഓക്കെ, കാണുന്നുണ്ടല്ലോ, ഇത് ഇതുപോലെയായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ വൈദ്യുതി ഒഴുകുന്ന ദിശ ഒന്ന് നോക്കണം. സോളിനോയിഡ് ഒരു എൻഡ് എപ്പോഴും വൈദ്യുതി ക്ലോക്ക് വൈസിലായിരിക്കും ഒഴുകുന്നുണ്ടാവുക, മറ്റേ എൻഡ് ഒഴുകുന്നത് ആന്റി ക്ലോക്ക് വൈസ് ആയിരിക്കും. അതായത് പ്രദക്ഷിണ ദിശയായിരിക്കും ഒന്ന് അപ്രദക്ഷിണ ദിശയായിരിക്കും. ഓക്കെ, റെഡി ആണല്ലോ. പ്രദക്ഷിണ ദിശ എന്ന് പറഞ്ഞാൽ ക്ലോക്ക് കറങ്ങുന്ന അതേ ദിശ. നമുക്കറിയാം ക്ലോക്ക് നമ്മൾ വരച്ചു കഴിഞ്ഞാല് ക്ലോക്കിന് സൂചിത ഇവിടെ തുടങ്ങിയിട്ട് പിന്നെ എങ്ങനെ ഇങ്ങോട്ട് കറങ്ങിയെത്തും, പിന്നെ എങ്ങനെ കറങ്ങി ഇങ്ങോട്ട് എത്തും അല്ലേ, എല്ലാത്തിനും പിന്നെ ഇങ്ങോട്ട് കറങ്ങിയിട്ട് ഇങ്ങോട്ട് എത്തും. ക്ലോക്ക് കറങ്ങുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ഇതാണ് ആ രീതിയിൽ കറങ്ങുകയാണെങ്കിൽ നമ്മൾ അതിനെ പ്രദക്ഷിണ ദിശ എന്ന് പറയാം. എന്താ പറയാ, പ്രദക്ഷിണ ദിശ. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു കാര്യം മാത്രമേ പഠിക്കുന്നുള്ളൂ, പ്രദക്ഷിണ ദിശ മാത്രമേ പഠിക്കുന്നുള്ളൂ. അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും അപ്രദക്ഷിണ ദിശ. ഒന്ന് പഠിച്ചാൽ മതി, കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ഒന്ന് പഠിച്ചാൽ കൺഫ്യൂഷൻ ഉണ്ടാവില്ല, രണ്ടെണ്ണം പഠിക്കുന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. നമ്മൾ ഒന്ന് പഠിക്കുന്നു, രണ്ടും ആൻസർ ചെയ്യുന്നു. ഓക്കെ, ശ്രദ്ധിച്ചോളി. അപ്പൊ ഞാൻ ഒരു എൻഡ് എടുക്കുകയാണ്, ഈ എൻഡിൽ വൈദ്യുതി ഇങ്ങനെ ഒഴുകുന്നത് കേട്ടോ. അങ്ങനെ വന്നു, ഇത് വൈദ്യുതി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നിട്ട് ഇത് അങ്ങനെ വരികയാണ്, ഇതങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പൊ ഒഴുകുന്ന ദിശ ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളിൽ മാർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വന്നു, പിന്നെ ഇങ്ങനെ മാർക്ക് ചെയ്തു, പിന്നെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അതെ, ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ ഏത് ദിശയിലാണ് ക്ലോക്ക് കറങ്ങുന്ന, അതേ ദിശയിലല്ലേ. അപ്പൊ ഇത് പ്രദക്ഷിണ ദിശയിലാണ് ഇവിടെ ഒഴുകുന്നത്. അപ്പൊ ഇത് ഈ എൻഡാണ് തിരക്ക്, ഈ എൻഡാണ് എന്ന് വിചാരിക്കാം. ഈ എൻഡ് പ്രദക്ഷിണ ദിശയിലാണെങ്കിൽ ഈ എൻഡ് അപ്രദക്ഷിണ ദിശയിലായിരിക്കും. എന്തായിരിക്കും? അപ്രദക്ഷിണ ദിശയിലായിരിക്കും. ഒരു സോളിനോയിഡിന്റെ ഒരു എൻഡ് എപ്പോഴും പ്രദക്ഷിണവും മറു എൻഡ് എന്തായിരിക്കും? അപ്രദക്ഷിണ ദിശയായിരിക്കും. നമ്മൾ ഈ ദിശയിൽ, ഈ പ്രദക്ഷിണ ദിശയിൽ ഒഴുകുന്ന ഭാഗത്ത് ഏത് ധ്രുവമാണ് വരുന്നത് എന്ന് നോക്കാം. റെഡി ആണല്ലോ. ശരി, അപ്പൊ ഞാൻ ജസ്റ്റ് ഇത് വരക്കട്ടോ. ഞാൻ ജസ്റ്റ് ഇത് വരക്കാണ്, നോക്കിക്കോളൂ, വരക്കണം, നോക്കിക്കോളൂ. ഈ വൈദ്യുതി ഒഴുകുന്ന ദിശയിൽ ഇങ്ങനെ വര എങ്ങനെ വരയ്ക്കാണ്? വര വരച്ചു. അപ്പൊ വൈദ്യുതി ഒഴുകുന്ന ദിശയിലാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ആരോ മാർക്ക് കൊടുക്കും. ഇതിന് എൻ്റെ ഒരു ആരോ മാർക്ക് കൊടുക്കും. അങ്ങനെ താഴത്ത് ഇങ്ങനെ വന്നു, ഇവിടെത്തി, ഇവിടെത്തി. ഞാൻ വീണ്ടും വരക്കട്ടോ. വീണ്ടും വൈദ്യുതി ഒഴുകുന്ന ദിശയിൽ, ഇങ്ങനെ ഈ ദിശയിലല്ല വൈദ്യുതി ഒഴുകുന്നത് അല്ലെ. അപ്പൊ ഒരു വര കിട്ടും നമുക്ക്. പക്ഷെ ആ വരയിൽ നമുക്ക് ആരോ മാർക്കൊന്നുമില്ലല്ലോ. പക്ഷെ ആ ഒഴുകുന്ന ദിശയിൽ ഇങ്ങനെ ആരോ മാർക്ക് കൊടുക്കും. അപ്പൊ രണ്ട് വര വരച്ചിട്ടുണ്ട്, രണ്ട് വരക്കിലില്ല, രണ്ട് എൻഡുകൾ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ വരയിൽ എൻഡിൽ ആരോ മാർക്ക് ഇല്ലാത്ത എൻഡ് ഉണ്ടല്ലോ ഞാൻ വരച്ചത്, ആ രണ്ട് എൻഡ് ഞാൻ കൂട്ടിമുട്ടിപ്പിക്കണം. ആണോ, ഈ ഇതിൽ താഴത്തെ വരയിലെയും മുകളിലെ വരയും ആരോ മാർക്ക് ഇടാത്ത ഭാഗം കൂട്ടിമുട്ടിയപ്പോ ഇതൊരു യെസ് ഷേപ്പ് അല്ലേ. അപ്പോ ഇങ്ങനെ ക്ലോക്ക് വൈസ് അല്ലെങ്കിൽ പ്രദക്ഷിണ ദിശയിൽ വൈദ്യുതി ഒഴുകുന്ന, സോളിനോയിഡിൽ വൈദ്യുതി ഒഴുകുന്ന ധ്രുവഭാഗത്തെ സൗത്ത് പോളായിരിക്കും. എന്തായിരിക്കും? സൗത്ത് പോളായിരിക്കും. ഓക്കെ, എന്താണ് സൗത്ത് പോളായിരിക്കും? റെഡി ആണല്ലോ. വൈദ്യുതി ഒരു സോളിനോയിഡിൽ, പ്രത്യേകം ശ്രദ്ധിക്കാം, ഒരു സോളിനോയിഡിൽ വൈദ്യുതി ഒഴുകുന്നത് മനസ്സിലാക്കണം കേട്ടോ. ഒരു സോളിനോയിഡിൽ വൈദ്യുതി ഒഴുകുന്നത് പ്രദക്ഷിണ ദിശയിലാണെങ്കിൽ അവിടെ എന്തായിരിക്കും? സൗത്ത് പോളായിരിക്കും. മനസ്സിലായല്ലോ. ഒരു സോളിനോയിഡിൽ വൈദ്യുതി ഒഴുകുന്ന ദിശ പ്രദക്ഷിണ ദിശയാണെങ്കിൽ അവിടെ എന്തായിരിക്കും? സൗത്ത് പോളായിരിക്കും. അപ്പൊ അപ്രദക്ഷിണ ദിശയിൽ എന്തായിരിക്കും നിങ്ങൾ പറയും? യെസ്, അതന്നെ. എന്ത്? നോർത്ത് പോളായിരിക്കും. നോർത്ത് പോൾ. ഓക്കെ, റെഡി. അപ്പൊ അപ്രദക്ഷിണ ദിശയിൽ എന്തായിരിക്കും? നോർത്ത് പോളായിരിക്കും. റെഡി ആണല്ലോ. പ്രദക്ഷിണ ദിശയിൽ എന്തായിരിക്കും? സൗത്ത് പോൾ. അപ്രദക്ഷിണ ദിശയിൽ എന്തായിരിക്കും? നോർത്ത് പോൾ. റെഡി അല്ലേ? അപ്പോ ഒന്ന് പഠിക്കാം, ഇത് മാത്രം പഠിക്കാം. എന്ത്? വൈദ്യുതി സോളിനോയിഡിൽ പ്രദക്ഷിണ ദിശയിൽ ഒഴുകുന്ന അഗ്രഭാഗത്ത്, പ്രദക്ഷിണ ദിശയിൽ ഒഴുകുന്ന അഗ്രഭാഗത്ത് സൗത്ത് പോളായിരിക്കും. എന്ത് പോളായിരിക്കും? സൗത്ത് പോളായിരിക്കും. അപ്രദക്ഷിണ ദിശയിൽ ഒഴുകുന്ന അഗ്രത്തോ, അപ്രദക്ഷിണ ദിശയിൽ ഒഴുകുന്ന അഗ്രഭാഗത്ത് നോർത്ത് പോളായിരിക്കും. നമ്മൾ ഇത് മാത്രം പഠിച്ചാൽ മതി.
മറ്റേ പഠിക്കേണ്ട ആവശ്യമില്ല. മറ്റേ നമുക്ക് കിട്ടുമല്ലോ അല്ലെ, ഇത് കിട്ടില്ല അത് കിട്ടുന്ന ഉറപ്പല്ലേ. ഓക്കെ റെഡി, ശരി. അടുത്തതാണ് ഡി സി മോട്ടോർ. മോട്ടോർ തത്വം നമ്മൾ മനസ്സിലാക്കണം. മോട്ടോർ തത്വം എന്ന് പറഞ്ഞാൽ പറഞ്ഞുതരാം. അപ്പൊ വൈദ്യുതി ഒരു കാന്തിക മണ്ഡലത്തില്, ശ്രദ്ധിക്ക, ഒരു കാന്തിക മണ്ഡലത്തില് സ്ഥിതി ചെയ്യുന്ന വൈദ്യുത വാഹിയായ ചാലകത്തിൽ ഒരു ബലം അനുഭവപ്പെടും, ഇതാണ് മോട്ടോർ തത്വം. കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന വൈദ്യുത വാഹിയായ, കറണ്ട് കടന്നു പോകുന്ന അർത്ഥം, വൈദ്യുത വാഹിയായ ചാലകത്തിൽ ഒരു ബലം അനുഭവപ്പെടും, ഇതാണ് മോട്ടോർ തത്വം. അപ്പൊ ഈ മോട്ടോർ തത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ഏതെന്ന് പറയുന്നത്, ഡി സി മോട്ടോർ. പഠിച്ചു നോക്കാം, ഡി സി മോട്ടോറിന്റെ പ്രവർത്തന തത്വം എന്താണ്? മോട്ടോർ തത്വം. ഡി സി മോട്ടോറിന്റെ പ്രവർത്തനത്വം എന്താണ്? മോട്ടോർ തത്വമാണ്. ഇവിടെ നടക്കുന്ന ഊർജ്ജമാറ്റം എന്താണ്? ഡി സി മോട്ടോറിൽ നടക്കുന്ന ഊർജ്ജമാറ്റം എന്താണ്? വൈദ്യുതോർജം യാന്ത്രിക ഊർജ്ജമായിട്ട് മാറുന്നു. വൈദ്യുതോർജം യാന്ത്രിക ഊർജ്ജമായിട്ട് മാറുന്നു. മനസ്സിലാക്കി നോക്കിയാൽ മോട്ടോറിന്റെ ഊർജ്ജമാറ്റം എന്താണ്? വൈദ്യുതോർജം യാന്ത്രിക ഊർജ്ജമായിട്ട് മാറുന്നു. ഇവിടെ മറ്റൊരു കാര്യം കൂടി, ഇതിന്റെ ഭാഗങ്ങൾ, ഡി സി മോട്ടോറിന്റെ ഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. ഈ എന്നും എസും എഴുതിയ ഭാഗമാണ്, എന്നും എസും. ഈ രണ്ട് ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫീൽഡ് കാന്തം. എന്ത് പറയുന്നു? ഫീൽഡ് കാന്തം. റെഡിയാണല്ലോ. ഇപ്പൊ എന്നും എസും എഴുതിയ രണ്ട് കാന്തങ്ങൾ ഫീൽഡ് കാന്തം. ഓക്കെ, രണ്ടാമത്തത് ഈ കാണുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ കാണുന്ന ഭാഗം എത്ര വരെ? ഞാൻ വരച്ചിട്ട് ഈ ഭാഗം, ഈ ഭാഗത്തെ വിളിക്കുന്ന പേരാണ് ആർമേച്ചർ. എന്താ പറയാ? ആർമേച്ചർ. എന്താണ് ആർമേച്ചർ? അപ്പൊ രണ്ട് ഭാഗം എടുത്തു, ഒന്ന് ഫീൽഡ് കാന്തം, രണ്ടാമത്തെ ആർമേച്ചർ. മൂന്നാമത്തെ ആയിക്കോളുതാ ഈ രണ്ട്, ഇത് ഇപ്പൊ ഞാൻ മാർക്ക് ചെയ്തത് മാത്രം, ഈ രണ്ട് സാധനങ്ങൾ. ഇതെന്താണ്? ഇത് ബ്രഷ് ആണ്. എന്താ പറയാ? ബ്രഷ്. നാലാമത്തത് ഈ കഷ്ണത്തില് റിങ് ഞാൻ മുറിച്ചിട്ട് രണ്ട് പീസാക്കി വെച്ചത് അല്ലെ, റിങ് മുറിച്ചിട്ട് രണ്ട് പീസാക്കി വെച്ചത് പോലെയുള്ള ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിനെ വിളിക്കുന്ന പേരാണ് സ്പ്ലിറ്റ് റിങ് കമ്മ്യൂട്ടേറ്റർ. എന്താ പറയാ? സ്പ്ലിറ്റ് റിങ് കമ്മ്യൂട്ടേറ്റർ. ഈ മോട്ടോർ കറങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള, അതായത് മോട്ടോർ കറങ്ങണമെങ്കിൽ ഈ ആർമേച്ചറിലൂടെയുള്ള കറണ്ടിന്റെ ദിശ മാറണം. മോട്ടോർ കറങ്ങുന്നതിന് ആർമേച്ചറിലൂടെയുള്ള കറണ്ടിന്റെ ദിശ മാറ്റി കൊടുക്കുന്ന ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ സ്പ്ലിറ്റ് റിങ് കമ്മ്യൂട്ടേറ്റർ. അപ്പോ ഭാഗങ്ങൾ പഠിച്ചു നോക്കാം, ഒന്ന് ഫീൽഡ് കാന്തം, രണ്ട് ആർമേച്ചർ, മൂന്ന് ബ്രഷ്, നാല് സ്പ്ലിറ്റ് റിങ് കമ്മ്യൂട്ടേറ്റർ. അടുത്ത ടോപ്പിക്, ഈ ടോപ്പിക് അവസാനിക്കാണ്, അവിടെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. ഇതിന് ശേഷമുള്ള ടോപ്പിക്കാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. രണ്ട് ടോപ്പിക്കാണ് ഈ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ഒന്നാമത്തെ ടോപ്പിക് സോളിനോയിഡ് ആണ്, രണ്ടാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ലൗഡ് സ്പീക്കറാണ്. അപ്പൊ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലൗഡ് സ്പീക്കറിനെ പറ്റിയാണ്. ലൗഡ് സ്പീക്കർ ഡിസ്കസ് ചെയ്താൽ ഈ ചാപ്റ്റർ അവസാനിക്കാൻ, എന്റെ ഫോക്കസ് ഏരിയ അവസാനിക്കാൻ. ഓക്കെ, നമ്മൾ ലൗഡ് സ്പീക്കറിലേക്ക് പോകാം. ഓക്കെ, ലൗഡ് സ്പീക്കറിൽ ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കർ എന്നാണ് മുഴുവൻ പേര്. അപ്പൊ ലൗഡ് സ്പീക്കറിൽ നമ്മൾ പഠിക്കേണ്ട നാല് കാര്യങ്ങളാണ്, ഒന്ന് ലൗഡ് സ്പീക്കറിന്റെ ഭാഗങ്ങളാണ്, രണ്ട് അതിൽ നടക്കുന്ന ഊർജ്ജമാറ്റമാണ്, മൂന്ന് അതിന്റെ പ്രവർത്തന തത്വമാണ്, നാലാമത്തെ അതിന്റെ പ്രവർത്തനമാണ്. ഇങ്ങനെ നാല് കാര്യങ്ങൾ മാത്രമാണ് ലൗഡ് സ്പീക്കറിൽ പഠിക്കാനുള്ളത്. അപ്പൊ ഓരോന്നും നമ്മൾ വിശദീകരിച്ച് മനസ്സിലാക്കാം. ഫസ്റ്റ് വൺ അതിന്റെ ഭാഗം തന്നെ ആയിക്കോട്ടെ അല്ലെ, ഒന്നാമത് അതിന്റെ ഭാഗങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണ് ലൗഡ് സ്പീക്കറിനുള്ളത്. അതെന്തായാലും പഠിച്ചു വെക്കണം. ഒന്നാമത്തത് അതിന്റെ ഈ കാണുന്ന ഭാഗം ഫീൽഡ് കാണും. എന്താ പറയാ? ഫീൽഡ് കാന്തം. ഫീൽഡ് കാന്തം ഒരുപാട് സ്ഥലത്ത് പഠിച്ചു, ജനറേറ്ററിൽ നിന്ന് പഠിക്കാനുണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫീൽഡ് കാന്തം മൈക്രോഫോണിൽ പഠിക്കാനുണ്ട്, അതുപോലെ ഡി സി മോട്ടോറിൽ പഠിക്കാനുണ്ട്, അങ്ങനെ പലയിടത്തും ഫീൽഡ് കാന്തം പഠിക്കുന്നുണ്ട്. ഫീൽഡ് കാന്തം. ഓക്കെ, ഒന്നാമത്തെ ഭാഗം ഏതാണ്? ഫീൽഡ് കാന്തം. രണ്ടാമത്തെ ഭാഗം ഈ കോയിൽ ഉണ്ടോ, ഈ ചുരുണ്ടെടുക്കുന്ന കോയിൽ ഉണ്ടല്ലോ, ഇതിനെ വിളിക്കുന്ന പേരാണ് വോയിസ് കോയിൽ. എന്താ പറയാ? വോയിസ് കോയിൽ. അപ്പൊ രണ്ടാമത്തെ ഭാഗം ഏതാണ്? വോയിസ് കോയിൽ. മൂന്നാമത്തെ ഭാഗം, അതായത് ഡയഫ്രം. എന്താ പറയാ? ഡയഫ്രം. എന്താണ് മൂന്നാമത്തെ ഭാഗം? ഡയഫ്രം. നാലാമത്തെ കണക്ടിംഗ് വയർ നമുക്ക് കൊടുക്കാം. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭാഗം ഇതാണ്, ഒന്ന് ഫീൽഡ് കാന്തം, രണ്ട് വോയിസ് കോയിൽ, മൂന്ന് ഡയഫ്രം. ഓക്കെ, ഇത് മൂന്നും എന്താണ്? ലൗഡ് സ്പീക്കറിന്റെ ഭാഗങ്ങളാണ്. ഇനി രണ്ടാമത് ലൗഡ് സ്പീക്കറിന്റെ പ്രവർത്തന തത്വം പഠിക്കാൻ പോകണം. ലൗഡ് സ്പീക്കറിന്റെ പ്രവർത്തന തത്വം മോട്ടോർ തത്വമാണ്. എന്താണ് മോട്ടോർ തത്വത്തിലാണ് ആര് പ്രവർത്തിക്കുന്നത്? ലൗഡ് സ്പീക്കർ പ്രവർത്തിക്കുന്നത്. അപ്പൊ പ്രവർത്തന തത്വം പഠിച്ചു നോക്കുക, എന്താണ് മോട്ടോർ തത്വം? പ്രവർത്തന തത്വം എന്താണ്? മോട്ടോർ തത്വമാണ്. ഇനി മൂന്നാമത്തെ പഠിക്കാനുള്ള അവിടെ നടക്കുന്ന ഊർജ്ജമാറ്റമാണ്. ഊർജ്ജമാറ്റം ഇതിനെ കൊടുക്കുന്ന വൈദ്യുതിയാണ്. ഇപ്പൊ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ലൗഡ് സ്പീക്കർ ഒക്കെ ഉണ്ടാവും, ലൗഡ് സ്പീക്കർ കറണ്ട് പോയാൽ പിന്നെ അത് വർക്ക് ചെയ്യില്ല. അപ്പൊ അതിലേക്ക് കൊടുക്കുന്ന എന്താണ്? കറണ്ട് അല്ലെങ്കിൽ വൈദ്യുതോർജ്ജമാണ്. പുറത്തേക്ക് വരുന്നത് എന്താണ്? ശബ്ദമാണ്. അപ്പോ ഇങ്ങനെ പഠിക്കാം, വൈദ്യുതോർജ്ജം ശബ്ദ ഊർജ്ജമായി മാറുന്നു. ഊർജ്ജമാറ്റം എന്താണ്? വൈദ്യുതോർജ്ജം ശബ്ദ ഊർജ്ജമായിട്ട് മാറുന്നു. ഇങ്ങനെയും പഠിക്കാം, വൈദ്യുതോർജ്ജം
യാന്ത്രിക ഊർജ്ജമായി മാറുന്നു എന്ന് പഠിപ്പിക്കാറുണ്ട്. ഓക്കെ, ടെക്സ്റ്റ് ബുക്കിൽ വൈദ്യുതോർജ്ജം യാന്ത്രിക ഊർജ്ജമായി മാറുന്നു എന്നാണ് പഠിക്കുന്നത്. പക്ഷെ എന്താണ് വൈദ്യുതോർജ്ജം ശബ്ദോർജ്ജമായി മാറുന്നു എന്ന് എഴുതിയാൽ പോലും മാർക്ക് ലഭിക്കും. ഓക്കെ, റെഡി ആണല്ലോ. അപ്പൊ ഊർജ്ജമാറ്റം പഠിച്ചു, പ്രവർത്തന തത്വം പഠിച്ചു, അതിന്റെ ഭാഗങ്ങൾ പഠിച്ചു, മൂന്ന് കാര്യങ്ങൾ പഠിച്ചല്ലോ. നാലാമതായിട്ടുള്ള പ്രവർത്തനമാണ് എങ്ങനെയാണ് ലൗഡ് സ്പീക്കർ പ്രവർത്തിക്കുന്നത് എന്നാണ്. ലൗഡ് സ്പീക്കർ പ്രവർത്തിക്കുന്നത് ശ്രദ്ധിക്കാം, നമുക്കൊരു മൈക്കിന് നേരെ വയറൊരു പെട്ടിയിലേക്ക് പോകുന്നുണ്ടാവും, ആംപ്ലിഫയർ എന്നതിന് പറയാം അല്ലെ. ഈ ആംപ്ലിഫയറിൽ നിന്ന് ശക്തിപ്പെടുത്തിയ വൈദ്യുത സിഗ്നൽ ലൗഡ് സ്പീക്കറിന്റെ വോയിസ് കോയിലേക്ക് എത്തുന്നു. എവിടേക്കാണ് എത്തുന്നത്? അപ്പൊ ആംപ്ലിഫയറിൽ നിന്നും ശക്തിപ്പെടുത്തിയ വൈദ്യുത സിഗ്നൽ ലൗഡ് സ്പീക്കറിന്റെ വോയിസ് കോയിലേക്ക് എത്തുന്നു. റെഡി ആണല്ലോ. ആംപ്ലിഫയറിൽ നിന്നും ശക്തിപ്പെടുത്തിയ വൈദ്യുത സിഗ്നൽ എവിടേക്കെത്തുന്നു? യെസ്, വൈദ്യുത സിഗ്നൽ ലൗഡ് സ്പീക്കറിന്റെ വോയിസ് കോയിലേക്ക് എത്തുന്നു. ഒന്നുകൂടി പറയാണെ, ആംപ്ലിഫയറിൽ നിന്നും ശക്തിപ്പെടുത്തിയ വൈദ്യുത സിഗ്നൽ ലൗഡ് സ്പീക്കറിന്റെ വോയിസ് കോയിലേക്ക് എത്തുന്നു. റെഡിയല്ലേ? അപ്പോൾ വോയിസ് കോയിൽ കമ്പനം ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? വോയിസ് കോയിൽ കമ്പനം ചെയ്യുന്നു. വോയിസ് കോയിൽ കമ്പനം ചെയ്യുമ്പോൾ അതിനോട് ബന്ധിച്ചിട്ടുള്ള, വോയിസ് കോയിലുമായി ബന്ധിച്ച ഭാഗമാണ് ഏത്? നമ്മുടെ ഡയഫ്രം. ഓക്കെ, അപ്പോൾ അതിനോട് ബന്ധിച്ചിട്ടുള്ള ഡയഫ്രവും കമ്പനം ചെയ്യുന്നു. ശ്രദ്ധിക്കുക, അപ്പോൾ അതിനോട് ബന്ധിച്ചിട്ടുള്ള ഡയഫ്രവും കമ്പനം ചെയ്യുന്നു. ഡയഫ്രം സ്ഥിതി ചെയ്യുന്നത് വായുവിനായതുകൊണ്ട് വായു കമ്പനം ചെയ്യുകയും ശബ്ദം ഉണ്ടാവുകയും ചെയ്യും. ശ്രദ്ധിക്കാണല്ലോ, ഒന്നുകൂടി പറയാം. നമ്മുടെ ആംപ്ലിഫയറിൽ നിന്നും ശക്തിപ്പെടുത്തിയ വൈദ്യുത സിഗ്നൽ ലൗഡ് സ്പീക്കറിന്റെ വോയിസ് കോയിലേക്ക് എത്തുന്നു. അപ്പോൾ വോയിസ് കോയിൽ കമ്പനം ചെയ്യുന്നു. വോയിസ് കോയിൽ കമ്പനം ചെയ്യുമ്പോൾ അതിനോട് ബന്ധിച്ചിട്ടുള്ള ഡയഫ്രം കമ്പനം ചെയ്യുന്നു. ഡയഫ്രം സ്ഥിതി ചെയ്യുന്നത് വായുവിലായതുകൊണ്ട് വായു കമ്പനം ചെയ്യുകയും ശബ്ദം ഉണ്ടാവുകയും ചെയ്യും. പ്രേമുള്ള കൂട്ടുകാരെ, അപ്പൊ ഈ ചാപ്റ്റർ അവസാനിക്കുകയാണ്. ക്ലാസ്സുകൾ നിങ്ങൾ പൂർണ്ണമായും കേട്ടു എന്ന് തന്നെയാണ് വിശ്വാസം. ക്ലാസ്സുകളെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ ക്ലാസ്സുകളിലെയും ഇതുപോലെയുള്ള ഫോക്കസ് ഏരിയയുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് മുടങ്ങാതെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ നിങ്ങൾ പ്രസ് ചെയ്യുകയും ചെയ്യണം. നിങ്ങൾക്ക് നല്ലൊരു വിജയം ആശംസിക്കുന്നു. ഗുഡ് ബൈ.